ഹലോ ഗൈസ്, വെൽക്കം ടു ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് ലെനോവയുടെ ഇയർബഡ് അൺബോക്സ് ചെയ്യാനാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ ബെല്ലേക്ക് അമർത്തുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ലെനോവയുടെ ഇയർബഡാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ബ്ലൂടൂത്ത് നമുക്ക് കണക്ട് ചെയ്യാതെ കഴിഞ്ഞ് ഹാൻഡ് ഫ്രീ കോളിങ് നമുക്ക് ചെവി വെച്ച് തന്നെ ഫോൺ എടുക്കാതെ കോള് എടുക്കാം നമുക്ക്. ഇപ്പോൾ 4 മണിക്കൂർ നിൽക്കുമെന്നാണ് പറയുന്നത്, 4 hours എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ്. നമുക്കിതിനി തുറന്നു നോക്കാം. ഇവിടെ ടോപ്പിലുണ്ട്, തുറന്നപ്പോൾ അകത്തൊരു പെട്ടിയുണ്ട്, തിരിച്ചാണ്. നമ്മൾ തുറന്നപ്പോൾ തന്നെ നമുക്ക് ഒരു വയറ് കിട്ടി. ചാർജ് ചെയ്യാൻ കേബിൾ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ഫോണിൻ്റെ അഡാപ്റ്റർ വെച്ച് നമ്മൾ അതിൽ കണക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് കുറേ ബഡ്സ് കിട്ടി, ചെറുതും വലുതും ആയിട്ട്. അതായത് ബഡ്സ് നമുക്ക് തുറക്കാം. അപ്പോൾ നമ്മുടെ പെട്ടിക്കകത്ത് ഇയർബഡ് ഉണ്ട്, 2 എണ്ണം ഇവിടെ വെച്ച് തന്നിട്ടുണ്ട്. ഇതാണ് ചാർജിങ് കേസ്. ഇതിനകത്തോട്ടിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വെക്കേണ്ടതൊക്കെ ഇതിനകത്തിട്ടാണ്. ഇതിൻ്റെ താഴെയാണ് ഞാൻ പറഞ്ഞത്, ഇത് വെച്ച് ചാർജ് ചെയ്താൽ മതി. നമ്മുടെ ഫോണിൽ കുത്തിയിട്ട്, അല്ല ഫോണിലല്ല, ഫോണിൻ്റെ ചാർജറിൻ്റെ അഡാപ്റ്ററിൽ കുത്തിയിട്ട് ഇതിലാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ചാർജിങ് കേബിൾ കേസിൽ നമ്മൾ ബഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇച്ചിരി നേരം ഒന്ന് കുത്തി വെച്ച് നോക്കണം. അപ്പോൾ നമ്മൾ ഇയർപോഡ് കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ബോക്സിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഇത് ഓണാവും തന്നെ. അതുകൊണ്ട് നീലമായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓണായി. ഇവിടെ നിർത്തണമെങ്കിൽ ഈ ബോക്സിൽ തന്നെ, ബോക്സിൽ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ തന്നെ നിന്നോളും. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ ബെല്ലേക്ക് അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.